നമസ്കാരം. സ്തനാർബുദ ചികിത്സയിൽ നിർണായക കണ്ടെത്തലുമായി ശാസ്ത്രജ്ഞർ. സ്തനാർബുദത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന തന്മാത്രയെ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. പരമ്പരാഗത മരുന്നുകൾ ഫലം ചെയ്യാത്ത രോഗികളിൽ തന്മാത്ര ഫലപ്രദമാകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. ARX-11 എന്ന് പേരിട്ടിരിക്കുന്ന തന്മാത്ര ട്യൂമർ കോശങ്ങളുടെ ഈസ്ട്രജൻ റിസപ്റ്ററിലെ പ്രോട്ടീനെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ടെക്സസിലെ സൗത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ അമേരിക്കൻ ഗവേഷക സംഘമാണ് നിർണായക കണ്ടെത്തലിന് പിന്നിൽ. പോരായ്മകളെ മറികടക്കാം. ഈ തന്മാത്ര അടിസ്ഥാനപരമായി വ്യത്യസ്തമായ ഈസ്ട്രജൻ റിസപ്റ്റർ പോസിറ്റീവ് സ്തനാർബുദത്തിനുള്ള പുതിയ ക്ലാസ് ഏജൻറ്റുകളാണ്. സർവകലാശാലയിലെ സിമ്മൺസ് ക്യാൻസർ സെൻ്ററിലെ പ്രൊഫസറായ ഗണേഷ് രാജ് വിശദീകരിക്കുന്നു. ഇതിലൂടെ നിലവിലുള്ള ചികിത്സകളിലെ പോരായ്മകളെ മറികടക്കാൻ സാധിക്കും. ഗവേഷണ പഠനത്തിൻ്റെ ഭാഗമായി സ്തനാർബുദം പരിശോധിച്ചതിൽ ഏകദേശം 80% ഈസ്ട്രജൻ സെൻസിറ്റീവ് ആണെന്ന് ഗവേഷകർ കണ്ടെത്തി. ഇത്തരം ക്യാൻസറുകളെ തമോക്സിഫൻ പോലുള്ള ഹോർമോൺ തെറാപ്പി ഉപയോഗിച്ച് ഫലപ്രദമായി ചികിത്സിക്കാൻ സാധിക്കും. എന്നാൽ 3-ൽ 1 ക്യാൻസറുകളും പതിയെ ഇത്തരം മരുന്നുകളെ പ്രതിരോധിക്കാൻ ആരംഭിക്കും. ഗവേഷകരുടെ 10 ആണ്ടുകളായുള്ള സ്വപ്നം തമോക്സിഫൻ പോലുള്ള പരമ്പരാഗത ഹോർമോൺ മരുന്നുകൾ ക്യാൻസർ കോശങ്ങളിലെ ഈസ്ട്രജൻ റിസപ്റ്റർ എന്ന തന്മാത്രയുമായി ഒട്ടിച്ചേർന്ന് ഈസ്ട്രജനെ റിസപ്റ്ററുമായി ബന്ധിപ്പിക്കുന്നത് തടയുന്നു. ഈസ്ട്രജൻ റിസപ്റ്ററിന് കാലക്രമേണ പരിവർത്തപ്പെടാനും അതിൻ്റെ ആകൃതി മാറ്റാനും സാധിക്കും. അങ്ങനെ ഇത്തരം ഹോർമോൺ മരുന്നുകൾ ഈസ്ട്രജൻ റിസപ്റ്ററുമായി പതിയെ ഒട്ടിച്ചേരാതാകും. ഇത് സംഭവിക്കുമ്പോൾ ക്യാൻസർ കോശങ്ങൾ വീണ്ടും പെരുകാൻ തുടങ്ങും. ട്യൂമർ വളർച്ചയ്ക്ക് കാരണമാകുന്ന കോർ റെഗുലേറ്റർ പ്രോട്ടീനുകളുമായി ഇടപഴകുന്നതിൽ നിന്ന് ഈസ്ട്രജൻ റിസപ്റ്ററിനെ തടയുന്ന മരുന്നുകൾ വികസിപ്പിക്കാൻ ഗവേഷകർ വർഷങ്ങളായി പരിശ്രമിക്കുകയാണെന്ന് UT സൗത്ത് വെസ്റ്റേൺ പ്രൊഫസർ ഡേവിഡ് മംഗൽസ്ഡോർഫ് പറയുന്നു. അത്തരം പ്രോട്ടീൻ ഇടപെടലുകൾ തടയുന്നത് ഗവേഷകരുടെ 10 ആണ്ടുകളായുള്ള സ്വപ്നമാണെന്നും അദ്ദേഹം വിശദമാക്കി. വെബ്ഡെസ്ക്, തത്വമയി ന്യൂസ്.